சம்மி சந்திரிக பூப்பந்தல் கட்டி பாலூரும் மேகங்கள் தோரணம் கட்டி ஆலோலம் பாத்தின்றி தாழவுமாயி ஆடிவ காத்தே ஆதிர காத்தே தாலோலம் தாலோலம் பஞ்சமி சந்திரிக பூப்பந்தல் கட்டி சந்திரிக பூப்பந்தல் கட்டி பாலூரும் மேகங்கள் தோரணம் கட்டி ஆலோலம் பாத்தின்றே தாழவுமாயி ஆடிவ காத்தே ஆதிர காத்தே தாலோலம் தாலோலம் பஞ்சமி சந்திரிக பூப்பந்தல் கட்டி அச்சனும் அம்மைக்கும் பூ நூற்றி ஐம்பது சங்கத்தங்கள் உண்டு அது மூணு நாலு சங்கத்தில் அனுபவங்கள் அனுபவம்
ഈ സങ്കീർത്തനം എത്താറ് പ്രാർത്ഥനാനുസ്തവമാണ്, ഈശോയുടെ പ്രാർത്ഥനാനുസ്തവമാണ് ഇത് സങ്കീർത്തനം. അപ്പൊ ഈ സങ്കീർത്തനങ്ങൾ ആലോചിക്കുമ്പോൾ ഓർമ്മിച്ചുള്ളതായി ഈശോ ചെയ്ത അതേ പ്രാർത്ഥനയാണ് അർപ്പിക്കുന്നത്. സങ്കീർത്തനം എപ്പോഴും പഴയ കാര്യങ്ങൾ ഓർമ്മിക്കുകയാണ്. കർത്താവിന്റെ വീരനിത്യം അത്ഭപ്രവർത്തികളും എല്ലാ നമ്മുടെ ഡാക്ടർമാരെ പ്രശ്നങ്ങളെല്ലാം ഇടപെട്ടതും വെള്ളം പോലും കണ്ണൻ പോലും രണ്ടായി ബാധിച്ചതും അതുപോലെ ചെങ്കടനെത്തിയതും മന്നിയും അതുപോലെ കാണാപ്പെട്ടവർക്ക് വർഷിച്ചുകൊണ്ടാണ് തിരിച്ചുവെച്ചതും അവരെ കാത്തുകൊണ്ടതും ആ 40 വർഷം അവരെ വസ്ത്രം തീരുകയോ തിരിച്ചു തെരുവോ ചെയ്യാത്ത സംരക്ഷിച്ചൊക്കെ അർഹമായ പരിപാടികൾ ഓർമ്മിച്ച് ആ ദൈവം തന്നെയാണ് എന്നെ ഉണ്ടാവുക. ആ സുഖം തന്നെയാണ് എന്നെ നയിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നത്. അവർ ഈ സങ്കീർത്തനം ഈശോയുടെ പ്രാർത്ഥനാ അതേ പുസ്തക ആ ഭാഗമായി പ്രാർത്ഥിച്ചുകൊണ്ട് കണ്ടുപോകുമ്പോഴേ ആ യുവാൻ പറഞ്ഞ് തീർക്കാൻ വേണ്ടി ഡാക്ടർമാരുടെ അനുഭവമാകാനും ഡാക്ടർമാർ വസ്തുപോലെ എന്നോട് വർത്തിക്കണമേ എന്ന് ഇതേ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ സങ്കീർത്തനം സാധിക്കാം. ഭൂമിയിലും എപ്പോഴും പുതിയ ബഹുമാനവും നമ്മൾ ഓരോ കാര്യത്തെ കുറിച്ച് ഭാവപ്പെടുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം നമ്മൾ അതെല്ലാം ചെയ്യുമോ എന്നതിനാണ്. സൗരം ഫ്രണ്ട്സ് നമ്മളെ സംസാരിച്ചു മാത്രം നല്ല കാര്യങ്ങൾ അറിയുന്നപ്പോൾ പറഞ്ഞു തീർച്ചയായിട്ടും നമ്മുടെ ആവശ്യപ്പെടുകയാണ്. ഗുണമായിട്ടും സമർപ്പിക്കണം. സമർപ്പിക്കാത്ത മേഖലയിലൊക്കെ അസ്വസ്ഥമുണ്ടാവും. ഇനി ഞാൻ അസ്വസ്ഥനാണോ? ഒറ്റ കാലം ഇവിടെ സമർപ്പിച്ചിട്ടില്ല, കർത്താവ് വിട്ടുകൊടുക്കുന്നില്ല. ഞാൻ ചെയ്തുകൊണ്ടാണ് എന്റെ അർത്ഥത്തിൽ വ്യാപരിക്കുന്നതുകൊണ്ടാണ് നമ്മളല്ല, കാരണം നമ്മളൊക്കെ ജീവിക്കുന്നതാണ്. അയ്യോ ആത്മാവാണ്, നവും ആത്മാവാണ്. ആത്മാവ് ആത്മാവിലേക്കാണ് പ്രവർത്തി ചെയ്യുന്നത്. നമ്മളൊരു ശാരീരിക മനുഷ്യരല്ല, ആത്മീയ മനുഷ്യരാണ്. അപ്പോ ആത്മാവിന്റെ കർത്താവ് പ്രവർത്തി ചെയ്യുമ്പോൾ സ്വീകരിക്കാൻ വേണ്ടി നമ്മൾ എല്ലാവരും സംസാരിച്ച് നോക്കിയിട്ടു. വലിയ അത്ഭുതങ്ങളും മലയാളങ്ങളും നമ്മുടെ ഇടയിൽ വസിക്കും. കാരണം ചെറുപ്പമായ ഒത്തിരി അത്ഭുതങ്ങൾ ചെയ്യുവാൻ പ്രത്യേകമായി നിശ്ചയിച്ചിട്ടുള്ള വ്യക്തിയാണ് ദൈവം. അദ്ദേഹത്തിന്റെ മധ്യസ്ഥയിൽ പ്രാർത്ഥിക്കുമ്പോഴേ നമുക്ക് എല്ലാവരെയും നമുക്ക് സമർപ്പിക്കാം. ദൈവത്തിലെ എല്ലാ പ്രശ്നങ്ങളെയും അതുപോലെ തന്നെ വിട്ടുകൊടുക്കുക. എല്ലാ കാര്യങ്ങളും പലരുടെ രോഗങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും പലരുള്ള ലൈസങ്ങളും എല്ലാം അത്തരപ്പെടുക. അതുപോലെ ലോകത്തെ മുഴുവൻ നമുക്ക് സമർപ്പിക്കണം. ഇതുപോലെ രാജ്യങ്ങൾ രാജ്യങ്ങളെ വളർത്താക്കൾ എവിടെയും പ്രശ്നങ്ങളാണ്, വിപ്ലവങ്ങളും യുദ്ധങ്ങളും അതുപോലെ തന്നെ ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുകയും ചെയ്യുന്നതാണ്. അവരെല്ലാം കഥാപിത്ത സമർപ്പിക്കുള്ളിൽ നമുക്കറിയുന്നത് നമ്മൾ ചെറിയ കൂടാട്ടാണെങ്കിലും ലോകം മുഴുവൻ ഇപ്പൊ നമ്മളുണ്ടെന്ന് മഹാനായ ഷെർവാൻ അദ്ദേഹം പറയുന്നുണ്ട്, ഒരു വ്യക്തി പ്രാർത്ഥിക്കുമ്പോൾ ഭൂമി ആ വ്യക്തിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് ആചരിക്കുന്നത്. അപ്പൊ ഭൂമിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഈ ചെമ്മേരിയിലെ ഈ കർത്താവിന്റെ കൂടാരത്തിലാണ്. അച്ഛനാടിന്റെ കേന്ദ്രം 800 കോടി ജനങ്ങളും കർത്താവിനെ പോകുന്നിരിക്കുക. എല്ലാരും കഥാപിതം സമർപ്പിക്കണം. മണ്ണം പറയുന്നില്ലേ, കർത്താവ് നടത്തുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അവർക്ക് കൂടി നടന്നു. മാനസികമായ ശാരീരികമായ നടന്ന എല്ലാവരെയും യേശുവിനൊക്കെ കൊണ്ടുവന്നു. അവിടെ നിന്ന് അവരെല്ലാം സുഹൃത്തിയാണ്. നമുക്ക് നമ്മുടെ ആത്മാവിൽ നടന്ന് നമ്മെ മാത്രമല്ല കുടുംബാംഗങ്ങളെ മാത്രമല്ല അയവാസികളെയും ഈ നാടിനെയും ദേശത്തെയും ലോകത്തെ മുഴുവനെയും കഥാപിതം സമർപ്പിക്കണം. ഈശോയെ നിങ്ങളൊക്കെ നശിപ്പിച്ച് എല്ലാവർക്കും വിടുതല മോചനം നൽകുകയും കൃഷിയുടെ യുഗമായി കാലഘട്ടമായി മാറേണ്ടതിന് അവരുടെ രാജ്യം വേഗം വരേണ്ടതിന് അങ്ങനെ ലോകത്തെ ഉയരിക്കണമെന്ന് തുടക്കം എന്തിനായിരിക്കട്ടെ. ഞാനൊരു വിശുദ്ധനാകട്ടെ, വിശുദ്ധിയാകട്ടെ, എന്നെ യേശുവിനെ പോലെ ആകൃതിയിലുള്ള പ്രാർത്ഥന കൊടുത്ത് നമുക്ക് എല്ലാവരും കത്താലും സമർപ്പിച്ചുകൊണ്ട് ഈ കോഴിച്ചെഴിയുന്ന മഴയത്ത് നമുക്ക് ഇത്രയും പേരെ കടമെങ്കിൽ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് എല്ലാവരും സമർപ്പിക്കാം. പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് അവരുടെ സ്തുവാനം ഏറ്റവും ജീവിതത്തിൽ ഏറ്റവും നിസ്തരമായ കാര്യമാണ് നമുക്ക് അറിയാൻ പറ്റുമോ? ഏറ്റവും വലിയതാണ് അർത്ഥവാക്യമുണ്ട്. മനുഷ്യൻ ഏറ്റവും അടുത്തുള്ളതിനെയും ഏറ്റവും ആവശ്യമുള്ളതിനെയും അറിയുന്നില്ല എന്ന്. ഏറ്റവും അടുത്തുള്ളത് ഏറ്റവും ആവശ്യമുള്ളത് എന്താ? ഏറ്റവും അടുത്തുള്ളത് നമുക്കറിയാം ഈ വായു, നമുക്ക് ഏറ്റവും ആവശ്യം അമ്മ, ഇതൊക്കെ നമ്മൾ പലപ്പോഴും നമ്മൾ വിസ്മരിച്ചുകളയുകയാണ്. അതുപോലെയാണ് കർത്താവിന്റെ സാന്നിധ്യം. ഏറ്റവും ആവശ്യമുള്ളത് ദൈവത്തെയാണ്, ഏറ്റവും അടുത്തുള്ളത് കർത്താവാണ്. ഹൃദയത്തിൽ അവർ വസിക്കുന്നു, ചുറ്റും അവർ വസിക്കുന്നുണ്ട്.
അതുപോലെ ആ ഡപ്പാവിന്റെ നാമത്തെ ഒന്നിച്ചു കൂടിയപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ നാം വായിക്കുന്നുണ്ടല്ലോ ഡപ്പാവിന്റെ പുസ്തകം വേണ്ടാം അദ്ദേഹം പ്രഭാവം എന്റെ നാമം അനുസ്മരിക്കുന്നത്തേക്ക് ഞാൻ വന്നതൊക്കെ അദ്ദേഹിക്കും ശബ്ദനാമത്തെ നമ്മൾ ഏറ്റുപറയുകയും ആഘോഷിക്കുകയും പ്രഘോഷിക്കുക ആ വചനം പറഞ്ഞ് പറയുന്ന സമയത്ത് കഥാ കടന്നുവന്ന് എല്ലാവരും കാണും എല്ലാ പ്രശ്നങ്ങളും പ്രയാസമെല്ലാം മാറും എല്ലാ തടസ്സങ്ങളും രോഗവും എല്ലാവരും സാമർത്ഥ്യ പ്രശ്നങ്ങളും മാറും സർവശക്തനും പിതാവുമായ ഏകാ ദൈവത്തിന് ഞങ്ങൾ വിശ്വസിക്കണം
ദിവസത്തെ കുറിച്ച് അങ്ങനെ പറയുവാനും Thank you.